Hi friends, welcome back to Tanus Taste and Meat. അപ്പോൾ ഇന്നൊരു ഫുഡ് റിവ്യൂ ആണ്. അജ്മാനിലുള്ള Mandi എന്ന റെസ്റ്റോറൻറ്റിൽ നല്ലൊരു ആംബിയൻസ് ആണ്. അപ്പോൾ നമ്മൾ മന്തി കഴിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ടേബിളിൽ ഒരു ഡേറ്റ്സ് പിക്കിളും അല്ലെങ്കിൽ സ്പൈസി പിക്കിളും പിന്നെ അറബിക് സാലഡും സ്റ്റാർട്ടറായിട്ട് നമുക്ക് ചിക്കൻ സൂപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് 15 തരത്തിലൊരു കോംബോ ഉണ്ടായിരുന്നു. ഒരു പീസ് ചിക്കനും മന്തി റൈസും കൂടി. അപ്പോൾ അത്യാവശ്യം നമുക്ക് 2 പേർക്ക് കഴിക്കാനുള്ള റൈസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ 2 ഫാമിലി ആയതുകൊണ്ട് ഒരു 24 തരത്തിൻ്റെ ഒരു ഇതും കൂടി ഓർഡർ ചെയ്തിരുന്നു. അതിൽ 2 പീസ് ചിക്കൻ. അപ്പോൾ ഈ കാണുന്ന റെഡിഷ് കളറിലെ ചിക്കൻ ഉണ്ടല്ലോ, ഒരു സ്പെഷ്യൽ മസാല ചെയ്താണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഡിഫറെൻറ്റ് ഫ്ലേവറിലുള്ള മന്തി നമ്മൾ ട്രൈ ചെയ്തായിരുന്നു. എല്ലാം ഒരുപോലെ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഒരു നന്നായി സർവത്തെ ടേസ്റ്റ് ചെയ്തു. ഇത് ഇത്ര ബാലൻസേ വന്നിട്ടുള്ളൂ. പിന്നെ അവിടുത്തെ സ്പെഷ്യാലിറ്റി ആയ ഒരു തുർക്കിഷ് മിൽക്ക് കേക്ക്, അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ, താങ്ക്സ് ഫോർ വാച്ചിങ്.